ശ്രീ ജസ്റ്റിൻ പോൾ ചേരുന്നുണ്ട്. അദ്ദേഹം ന്യൂയോർക്കിൽ നിന്നാണ് ചേരുന്നത്. ശ്രീ ജസ്റ്റിൻ പോൾ, ഇപ്പോൾ അമേരിക്കയിൽ പലയിടങ്ങളിലും മാസ്ക് വേണ്ട എന്നുള്ള മാനദണ്ഡം വന്നിട്ടുണ്ടല്ലോ, എന്താണ് ഇതിന് കാരണമായിരിക്കുന്നത്, എത്രമാത്രം ഇത് ഫലപ്രദമാകുന്നുണ്ട്? മഞ്ജുഷ്, അമേരിക്കയിൽ സ്ഥിതി ഇപ്പോൾ വളരെ ഭേദപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രസിഡന്റ് ബൈഡൻ അനൗൺസ് ചെയ്തിരിക്കുന്നത് തന്നെ വാക്സിൻ എടുത്ത് 15 ദിവസം കഴിഞ്ഞ ആൾക്കാർക്ക് മാസ്ക് പുറത്ത് പോകാൻ വെച്ചില്ലെങ്കിലും വിരോധമില്ല, അല്ലെങ്കിൽ നീ നോട്ട് വെയർ മാസ്ക് എന്നുള്ള ഒരു നിയമമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവരെല്ലാവരും ഓപ്റ്റിമിസ്റ്റിക് ആയി കഴിഞ്ഞു. ഇപ്പോൾ മെജോറിറ്റി ആൾക്കാർക്കും വാക്സിൻ കിട്ടിയപ്പോൾ എല്ലാം വാൾഗ്രീൻസ് CVS വഴിയുള്ള ഫാർമസി വഴിക്ക് എല്ലാവർക്കും വാക്സിൻ കിട്ടുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ 90-95% ആൾക്കാർക്കും വാക്സിൻ 2 ഡോസും കിട്ടിക്കഴിയും. ഇപ്പോൾ 1 ഡോസ് എല്ലാ ആൾക്കാർക്കും കിട്ടിക്കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു ഒപ്റ്റിമിസ്റ്റിക് സിറ്റുവേഷൻ ആണുള്ളത്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ ആൾക്കാർക്ക് കോവിഡിന്റെ സീരിയസ്നെസ് മനസ്സിലാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് കുറെ കൂടി പ്രൊവാക്റ്റീവ് ആയിട്ട് വാക്സിൻ ഡിസ്ട്രിബ്യൂഷൻ വളരെ ആക്സിലറേറ്റ് വളരെ വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വഴിയും ഫാർമസികൾ വഴിയും എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള സംവിധാനം വളരെ വേഗത്തിൽ തന്നെ അടിയന്തര പ്രാധാന്യം കൊടുത്തുകൊണ്ട് മറ്റുള്ള ഉദ്ഘാടനങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഗവൺമെന്റ് എല്ലാ ഉദ്ഘാടനങ്ങളും മാറ്റിവെക്കണം. ഇന്ത്യയിലും കേരളത്തിലും മന്ത്രിമാരുടെ ജോലി ഉദ്ഘാടനം ചെയ്യാന്നുള്ളതാണ്. ആ ജോലി മാറ്റിവെച്ച് കോവിഡിന് വേണ്ടി മാത്രം ജനങ്ങളുടെ ജീവിതം, ബിപിൻ ചന്ദിനെ പോലുള്ള ആളുകളുടെ ജീവിതമെങ്കിലും അത് നഷ്ടപ്പെട്ട എനിക്കും വിഷമം തോന്നുന്നുണ്ട് അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ. അതെല്ലാം അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഗവൺമെന്റ് പഞ്ചായത്ത് മെമ്പർമാരും അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലേഴ്സും എല്ലാം വളരെ ശുഷ്കാന്തിയോടുകൂടി കേരളത്തിലെ ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി വാക്സിൻ വിതരണം അതിവിപുലമായ രീതിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി വേണം വാക്സിൻ കിട്ടുവാനെന്നുള്ള എല്ലാവർക്കും അറിയാം. കോർഡിനേഷൻ വളരെ അത്യാവശ്യമായിട്ടുള്ള സമയമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ബൈഡൻ നല്ല രീതിയിൽ കാര്യങ്ങൾ, ബൈഡൻ പ്രസിഡന്റ് ആയതിനു ശേഷം കുറെ കൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ ത്വരിതപ്പെടുത്തി ചെയ്തു എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. താങ്കൾ തന്നെ പറയുന്നുണ്ട് ഒരു ശുഭാപ്തി വിശ്വാസമാണെന്ന്. അത് തിരിച്ചടി ഉണ്ടാക്കുന്ന ഒന്നായി മാറുമോ ഇത്, ഇങ്ങനെ മാസ്ക് വെക്കേണ്ട എന്ന ഒരു തീരുമാനം വാക്സിൻ എടുത്ത ആളുകൾ? വാക്സിൻ്റെ എഫക്റ്റീവ്നെസ് 95% എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ 95% എഫക്റ്റീവ്നെസ് എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെയാണ് വാക്സിൻ എടുത്ത ആൾക്കാർക്ക് 15 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ മാസ്ക് വേണ്ട എന്ന് പറയുന്നത്. അത് ഒട്ടും, പക്ഷേ ആൾക്കാർ സ്വന്തമായിട്ട് പ്രിക്കോഷൻ എടുക്കണം എന്നുള്ള ആൾക്കാർ കുറെ കൂടി അത് മാസ്ക് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മാസ്ക് വെക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ചും ഒരു സ്പ്രെഡ് ഉണ്ട് എങ്കിൽ. ഇപ്പൊ അമേരിക്കയിലെ ചില സ്റ്റേറ്റുകളിൽ ഇപ്പോഴും കണ്ടീഷൻ സ്പ്രെഡ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു 40,000 ആൾക്കാർക്കാണ് ഒരു ഒരു ദിവസം ഇപ്പൊ അമേരിക്കയിൽ മൊത്തമായിട്ട് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ 400,000, 10 ഇരട്ടിയാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകൾ ഒരുപാട് കാണും ഇന്ത്യയിൽ. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു 700,000 കേസ് പുതിയതായി ഒരു ദിവസം ഇന്ത്യയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എന്റെ തന്നെ പരിചയത്തിലുള്ള, ഞാൻ IIMലെ പ്രൊഫസറായ സമയത്ത് എന്നെ ഞാൻ പഠിപ്പിച്ച കുട്ടികളൊക്കെ അവരുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ പലരും ഇപ്പൊ കോവിഡ് രോഗികളാണ്. പ്രത്യേകിച്ച് ഡൽഹിയിൽ താമസിക്കുന്ന, ബോംബെയിൽ താമസിക്കുന്ന എല്ലാ ആൾക്കാരും കോവിഡ് രോഗികളാണ് ഇപ്പോൾ. അപ്പൊ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതുമായ ഒരു സംഖ്യ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 2 മാസ്ക് അത്യാവശ്യമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുതിയ കേസുകൾ വളരെ കുറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് അനൗൺസ് ചെയ്ത് മാസ്ക് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാസ്ക് വേണം, അത് അടുത്തൊരു 6 മാസത്തേക്ക് ചുരുങ്ങിയത് വേണ്ടിവരും.